സഫലമായ ഒരു ജീവിതം നിറവേറ്റി ഓർമ്മകളിലേക്ക് യാത്ര പോയ ഒരു തീവണ്ടി ജന്മത്തിൻ്റെ കഥയാണിത്. 19-ാം നൂറ്റാണ്ടിൽ പിറവിയെടുത്ത്, 20-ാം നൂറ്റാണ്ടിൻ്റെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്ത്, 21-ാം നൂറ്റാണ്ടിൽ കാലം ചെയ്ത ഒരു ലോഹ ജീവിതത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ. ഇത്ര കാലം കുഴിഞ്ഞാലും ഇതിലേ കടന്നുപോയ യാത്രികരുടെ സ്മരണകളെ പിന്നെയും പിന്നെയും മാടി വിളിക്കുന്ന തിരുശേഷിപ്പുകൾ. കേരളത്തിലെ അവസാന മീറ്റർ ഗേജ് പാതയിലൂടെ 106 വർഷം ഓടിത്തിമിർത്ത ഈ നീലയാത്രികൻ ഓർമ്മകളുടെ ഏടുകളിലേക്ക് ഇതാ പിൻവാങ്ങിയിരിക്കുന്നു. മീറ്റർ ഗേജ് ബ്രോഡ് ഗേജ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 3 നൂറ്റാണ്ടുകൾ കണ്ട ഈ പാത ചരിത്രത്തിലേക്ക് വിടവാങ്ങുന്നത്. ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ തീവണ്ടിപാത പിറവിയെടുക്കുന്നത്. കൊല്ലം മുതൽ ചെങ്കോട്ട വരെ നീളുന്ന ദൂരം. റെയിൽവേയും മദ്രാസ് ഗവൺമെൻറ്റും തിരുവിതാംകൂറും സംയുക്തമായിട്ടാണ് പണിയാരംഭിക്കുന്നത്. 1890 തുടങ്ങിയ നിർമ്മാണം 1902 പൂർത്തിയായി. മരണത്തിൻ്റെ ഗന്ധവും സാഹസികതയും നിറഞ്ഞ 12 വർഷങ്ങൾ. സഹ്യൻ്റെ ഉള്ളറകളിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങളും 100 ആണ്ടുകൾ പഴക്കമുള്ള മരങ്ങളും കടത്തിക്കൊണ്ടു പോവുക എന്ന കച്ചവട താല്പര്യമായിരുന്നു പാത നിർമ്മിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ മനസ്സിൽ. കാടിൻ്റെ ഹൃദയത്തിലൂടെ ഭൂമിയുടെ നെഞ്ചകം തുരന്ന് കാട്ടാറുകൾക്കും മലയിടുക്കുകൾക്കും മുകളിലൂടെ ശില്പഭംഗി നിറഞ്ഞ പാലങ്ങൾ തീർത്ത് അവർ വഴിവെട്ടി മുന്നേറി. 1902 തന്നെ കൊല്ലം മുതൽ പുനലൂർ വരെ ചരക്കു തീവണ്ടിയുടെ പരീക്ഷണയോട്ടം നടന്നതോടെ ഈ പാതയുടെയും അതിലൂടെ ചൂളം വിളിച്ച് കടന്നുപോയ തീവണ്ടികളുടെയും വണ്ടിയോടൊപ്പം യാത്ര ചെയ്ത് ജീവിതം തിഴിപ്പിച്ച മനുഷ്യരുടെയും ജീവിതകഥ ആരംഭിക്കുകയായി. 1904 ജൂൺ 1 ഈ വഴിയിൽ ആദ്യ യാത്രാ തീവണ്ടി ഓടിയത്. ആദ്യ യാത്ര കൊല്ലത്തു നിന്നും പുനലൂർ വരെയായിരുന്നു. പുനലൂരിനും ചെങ്കോട്ടയ്ക്കുമിടയിൽ തുരങ്കം തകർന്ന് പാത തകരാറിലായതാണ് യാത്ര ചുരുങ്ങാനിടയാക്കിയത്. അതേ വർഷം നവംബർ മുതലാണ് പുനലൂർ ചെങ്കോട്ട പാതയിൽ വണ്ടി ഓടിത്തുടങ്ങിയത്. പഴയ വേണാടിൻ്റെ തലസ്ഥാനമായിരുന്ന കൊല്ലത്തെയും തിരുവിതാംകൂറിൻ്റെ കിഴക്കൻ ദേശമായ ചെങ്കോട്ടയെയും ബന്ധിപ്പിച്ച ഈ മീറ്റർ ഗേജ് കേരളത്തിലെ മറ്റൊരു തീവണ്ടിപ്പാത പോലെയും ആയിരുന്നില്ല. നാടുകൾ പിന്നിട്ട് ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലൂടെ കണ്ണറപ്പാലങ്ങളും ചുരങ്ങളും തുരങ്കങ്ങളും താണ്ടി ഉൾവനങ്ങളിലൂടെ സമതലങ്ങളും താഴ്വാരങ്ങളും കൃഷിയിടങ്ങളും പറയുന്ന കഥകൾ കേട്ട് ഒരു കളിവണ്ടി ഓടുന്ന വേഗത്തിൽ ഇളങ്കാറ്റുപോലെയൊരു യാത്ര. ഈ മീറ്റർ ഗേജിൽ പുനലൂർ മുതൽ ചെങ്കോട്ട വരെയുള്ള യാത്ര നമ്മിൽ ഭയവും വിസ്മയവും ആഹ്ലാദവും നിറയ്ക്കും. കാഴ്ചയുടെ പല നിറമാർന്ന വിരുന്നാണ് പാതയിലുടനീളം. കല്ലടയാറിന് കുറുകെ തലയുയർത്തി നിൽക്കുന്ന തൂക്കുപാലമാണ് ആദ്യ വിസ്മയം. പിന്നീട് എത്രയെത്ര അത്ഭുത കാഴ്ചകൾ! വനനീലിമകൾ, മഞ്ഞും മഴയും വെയിലും നിലാവും മാറി മാറി വിരുന്നെത്തുന്ന സഖ്യൻ്റെ ചാരുതകൾ, നോക്കെത്താത്ത ഉയരത്തിൽ കുരിശുമല, പാണ്ഡവൻ പാറ, തളിർത്തും പൂത്തും ഇലകൊഴിച്ചും പല കാലങ്ങളിലാടുന്ന കാടിൻ്റെ മതഗന്ധങ്ങൾ, ഭൂമിയുടെ ഹൃദയം തുളച്ചു പോകുന്ന ഇരുണ്ടതും ഇടുങ്ങിയതുമായ ഇടനാഴികൾ. Thank you.
ഏതോ കാലത്ത് വികസനത്തിന്റെ ഭ്രമണപഥത്തിൽ നിന്നും തെന്നിമാറിയതുപോലെയാണ് ഈ വഴിയാത്രയിൽ നമ്മെ കാത്തു നിൽക്കുന്ന സ്റ്റേഷനുകളെല്ലാം. നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള കെട്ടിടങ്ങൾ വനത്തിന് നടുവിൽ ഒറ്റപ്പെട്ടു നിൽക്കും, ഒട്ടും തിരക്കില്ലാതെ. പുരാതനമായൊരു നിശബ്ദത അവിടെ വിരുന്ന് പാർക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ യാത്രയിൽ നമ്മെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന കാഴ്ച ഈ പാതയിലെ കണ്ണറപാലങ്ങളുടെയും തുരങ്കങ്ങളുടേതുമാണ്. ഏതൊരു കാഴ്ചക്കാരനെയും അമ്പരപ്പിക്കുന്ന ശില്പഭംഗിയാണ് ഈ കണ്ണറപാലങ്ങൾക്ക്. ബ്രിട്ടീഷ് ശില്പഭംഗി വിളിച്ചോതുന്ന ഗോഥിക് ഗോപുരങ്ങൾ പോലെ. അതിലേറ്റവും വലുതും ഗംഭീരവും 13 കണ്ണറപാലമാണ്. കഴുതുരുട്ടിയാറിന്റെ തീരത്ത് സഹീന്റെ കരിങ്കൽ ശിഖരത്തിന്റെ തടത്തിൽ 13 ആർച്ചുകളിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ പാലത്തിലെത്തുമ്പോൾ പാതയ്ക്കും തീവണ്ടിക്കും ഒരു മായിക സൗന്ദര്യമാണ്. സിമെന്റ് ഉപയോഗിക്കാതെ കുമ്മായവും പഞ്ചസാരയും സുർക്കിയും ചേർത്തുണ്ടാക്കിയ മിശ്രിതമാണ് പാലങ്ങൾ നിർമ്മിക്കാനായി ഉപയോഗിച്ചിട്ടുള്ളത്. പാറ കീറി കൊളുത്തുണ്ടാക്കി ലോക്ക് ചെയ്ത് മിശ്രിതം ചേർത്തൊട്ടിച്ചാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ചിലയിടങ്ങളിൽ വെള്ളിയും ഉരുക്കിയൊഴിച്ചിട്ടുണ്ട്. മീറ്റർ ഗേജ് ബ്രോഡ് ഗേജ് ആക്കുമ്പോൾ ഈ ശില്പസൗന്ദര്യം നഷ്ടമാകരുതേ എന്നാണ് ഓരോരുത്തരുടെയും പ്രാർത്ഥന. വനഹൃദയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭയം നിറഞ്ഞ അത്ഭുതം കാത്തുവച്ച് തുരങ്കങ്ങൾ നമ്മെ കാത്തിരിക്കുന്നു. കാഴ്ചയുടെ നിറഭേദങ്ങളിൽ ലയിച്ച് യാത്ര ചെയ്യവേ മറ്റൊരു ലോകത്തിന്റെ ഇരുട്ടിലേക്ക് വീഴുന്ന അനുഭവമാണ് തുരങ്കങ്ങൾ സൃഷ്ടിക്കുക. അങ്ങ് വിദൂരതയിൽ നേർത്ത നക്ഷത്ര വെളിച്ചം പോലെ മറുപുറത്തെ പ്രകാശരേണുക്കൾ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം. ഇടമണ്ണിനും ആര്യങ്കാവിനും ഇടയ്ക്ക് 5 തുരങ്കങ്ങളാണുള്ളത്. വലിയ മലകൾക്കുള്ളിലൂടെ പാറ തുരന്നുണ്ടാക്കിയതാണ് ഇതെല്ലാം. ഇതിലേറ്റവും വലുത് 680 മീറ്റർ നീളമുള്ള ആര്യങ്കാവ് തുരങ്കമാണ്. സാങ്കേതിക വിദ്യ ഒട്ടും വികസിക്കാത്ത 19 നൂറ്റാണ്ടിൽ ഈ തുരങ്കങ്ങൾ നിർമ്മിക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷ് എഞ്ചിനീയർമാരും തൊഴിലാളികളും നേരിട്ട കഠിനമായ വെല്ലുവിളി. കഴുതുരുട്ടിയിൽ ആദ്യം നിർമ്മിച്ച തുരങ്കം പണിയുടെ അവസാന ഘട്ടത്തിൽ തകർന്നു. എഞ്ചിനീയർമാരും ആസാം പോലീസ് എന്നറിയപ്പെട്ടിരുന്ന അനേകം തൊഴിലാളികളും മരിക്കുകയും അതിനെ തുടർന്ന് പാത വഴിതിരിച്ചുവിട്ട് മറ്റൊരു തുരങ്കം നിർമ്മിക്കുകയുമാണുണ്ടായതെന്ന് പഴമക്കാർ പറയുന്നു. ആദ്യത്തെ തുരങ്കം പണി പൂർത്തിയാകാതെ ഉപേക്ഷിച്ച നിലയിൽ കാടുമൂടി ഇപ്പോഴും കാണാം, മരിച്ചവരുടെ സ്മാരകം പോലെ, ഓർമ്മകൾ പോലെ. ആര്യങ്കാവിലെ തുരങ്കത്തിൽ കടക്കുമ്പോൾ നാം കേരളത്തിന്റെ വന്യതയിലാണ്, മറുപുറമെത്തുമ്പോൾ തമിഴ്നാടിന്റെ സമതലങ്ങളിലും. പുനലൂർ ചെങ്കോട്ടപ്പാതയിലെ ഏറ്റവും മനോഹരമായ സ്റ്റേഷൻ ഒരുപക്ഷെ ഭഗവതിപുരമായിരിക്കും. മലകളുടെ താഴ്വാരത്തിൽ കടലുപോലെ പരന്നുകിടക്കുന്ന വയൽപ്പരപ്പുകൾ, അതിനു നടുവിൽ പ്ലാറ്റ്ഫോമിൽ പടുകൂറ്റൻ മരങ്ങൾക്കിടയിലാണ് സ്റ്റേഷൻ. പുരാതനമായ ഏതോ ഗോത്രദൈവം കുടിയിരിക്കുന്നത് പോലെ ഒരിടം.
ഇവിടെ മുതൽ തീവണ്ടിയുടെ വേഗം കൂടുകയായി. ഇതുവരെ ട്രാക്കിലൂടെ 30 കിലോമീറ്റർ വേഗത്തിൽ മാത്രം സഞ്ചരിച്ച വണ്ടി തമിഴ് മണമുള്ള ഗ്രാമങ്ങളും കൃഷിയിടങ്ങൾ നിറഞ്ഞ സമതലങ്ങളുമെല്ലാം നിമിഷാർത്ഥത്തിൽ പിന്നിലാക്കി യാത്ര തുടരുന്നു. ഒരു കാലത്ത് ഇതെല്ലാം നമ്മുടേതായിരുന്നു എന്ന് ചില യാത്രികരെങ്കിലും ഓർക്കും. സ്വാതന്ത്ര്യാനന്തരം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ കേരളത്തിന്റെ ഭാഗമായിരുന്ന ചെങ്കോട്ട താലൂക്കിന്റെ ഒരു ഭാഗം തമിഴ്നാടിന് വിട്ടുകൊടുക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് പോകുമ്പോൾ ഈ വണ്ടിക്ക് ചുക്കിന്റെയും കുരുമുളകിന്റെയും ഗ്രാമ്പൂവിന്റെയും പഴുത്ത ചക്കയുടെയും ഒക്കെ കൊതിപ്പിക്കുന്ന ഗന്ധമാണ്. കേരളത്തിലേക്ക് വരുമ്പോഴോ പലതരം പൂക്കളും പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും നൽകുന്ന എരിവുള്ള മണവും. ഒരേ സമയം യാത്രാവണ്ടിയും ചരക്കുവണ്ടിയുമാണിത്. അതെ, ഇതൊരു ജീവിതം മണക്കുന്ന തീവണ്ടിയാണ്. പണ്ട് മദ്രാസിലേക്കുള്ള യാത്രകളെല്ലാം ഇതുവഴിയായിരുന്നു. കോടമ്പാക്കത്തേക്കുള്ള സിനിമക്കാർ, പളനിയിലേക്കും മധുരയിലേക്കുമുള്ള തീർത്ഥാടകർ, ആഘോഷത്തിന്റെ തിമിർപ്പുമായി വിനോദസഞ്ചാരികൾ, പ്രണയത്തിന്റെ മഴവില്ലുകൾ സൃഷ്ടിച്ച് കാമുകി കാമുകന്മാർ, പഴയ ഹാർമോണിയവും തൂക്കി യാത്രികർക്ക് മുമ്പിൽ ജീവിതം പാടാനെത്തുന്ന പാട്ടുകാർ, നീട്ടിയ കൈകളും തളർന്ന മുഖവുമായി എത്തുന്ന ഭിക്ഷാടകർ, ജീവിതഭാരം തലയിണയാക്കി അന്യദേശം തേടിപ്പോകുന്ന പച്ച മനുഷ്യർ, തീവണ്ടിയെ തന്നെ ഉപജീവനമാക്കിയവർ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയെത്ര ജീവിതകഥകൾ. ആദ്യം കൽക്കരിയിലൂടിയ വണ്ടി പിന്നീട് ഡീസലിലേക്ക് മാറി, ഒടുവിൽ ബ്രോഡ്ഗേജിന്റെ വിശാല പാതയ്ക്കായി വഴിമാറി നിൽക്കുന്നു. പാത പതിയെ വികസിച്ച് മദ്രാസിലെ എഗ്മോർ വരെ എത്തിയ പോലെ ചുരുങ്ങി ചുരുങ്ങി പുനലൂർ മുതൽ ചെങ്കോട്ട വരെയായി. ഈ ഇടുങ്ങിയ പാതയുടെയും ചെറു തീവണ്ടിയുടെയും നഷ്ടമുണ്ടാക്കുന്ന വിഷാദം ആർക്കൊക്കെയാണ്? മലകൾക്കും കിളികൾക്കും പൂക്കൾക്കും പുഴകൾക്കും താഴ്വാരങ്ങൾക്കും അവരുടെ നിത്യസന്ദർശകനെ നഷ്ടമാകുന്നു. ഈ ഏകാന്ത വഴികളിൽ പൂത്തതും തളിർത്തതും കൊഴിഞ്ഞതും എത്രയെത്ര പ്രണയങ്ങൾ. ജന്മം അർത്ഥശൂന്യമെന്ന് കരുതി ഈ പാതയിൽ ജീവൻ ബലി നൽകിയവരുടെ ആത്മാവുകൾ ഇനി ആരെ കാത്തിരിക്കും? പാതയോരത്തെ മനുഷ്യരെ ഉണർത്താനും ഉറക്കാനുമുള്ള പാട്ടുമായി ഇനി ആരുവരും? ഇതാ ഈ പുരാതന വാഹനം ദയാമതത്തിന് വഴിപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ അവശേഷിച്ച അവസാന മീറ്റർ ഗേജ് പാതയിലൂടെ ഓടിത്തിമിർത്ത നീലയാത്രികൻ എന്നേക്കുമായി പിൻവാങ്ങിയ വിഹ്വല നിമിഷങ്ങളാണിത്. തിരുവിതാംകൂറിലെ ആദ്യ പാതയിലൂടെ അവസാന വണ്ടി യാത്രയവസാനിപ്പിക്കുന്ന ആ സന്ധ്യ വികാരനിർഭരമായിരുന്നു. 106 വർഷമായി ലോഹചക്രങ്ങളുടെ സംഗീതമേറ്റുപാടിയ മലമടക്കുകൾ മൂകമായി, ഓരോ തവണയും യാത്രാമംഗളമോതി കാത്തുനിന്ന ഗ്രാമങ്ങൾ കൈതാഴ്ത്തി. ഇനി എല്ലാം ശാന്തം. ലോകത്തൊരു തീവണ്ടിക്കും
ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരു വിടവാങ്ങൽ. ലോകത്തെ ഏറ്റവും മഹാന്മാരായ ആളുകളുടെ അന്ത്യയാത്രയിൽ കാണുന്നത് പോലെ ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾക്കായിരുന്നു ആ അസ്തമയ സന്ധ്യയിൽ പുനലൂർ സ്റ്റേഷൻ സാക്ഷ്യം വഹിച്ചത്. അവസാനത്തെ യാത്ര തീർത്ത് അസ്തമയത്തെ സാക്ഷി നിർത്തി തീവണ്ടിയുടെ ഹൃദയമിടിപ്പുകൾ നിൽക്കുമ്പോൾ നാം ഓർത്തുപോകുന്നു. ഓർമ്മകളിലേക്ക് ഒറ്റയടിപ്പാതകളുണ്ട്. പക്ഷേ ഈ ഒറ്റയടിപ്പാത ഇനി ഓർമ്മകളിലേക്ക് പതുക്കെ പതുക്കെ സന്ധ്യയിൽ ലയിച്ചു.